കേരളത്തിലെ അതിപ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. ഖരമഹർഷി ഒരേ സമയത്ത് പ്രതിഷ്ഠിച്ച മൂന്ന് ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഇവിടത്തേതെന്ന് വിശ്വസിക്കുന്നു. ഒട്ടേറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. ഏഴരപ്പൊന്നാനപ്പുറത്ത് എഴുന്നള്ളുന്ന ഭാരതത്തിലെ ഏക ദൈവനാണ് ഏറ്റുമാനൂരപ്പൻ. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തി നിൽക്കുന്ന ക്ഷേത്രവും ഇതുതന്നെയാണ്. ആസ്ഥാന മണ്ഡപത്തിൽ കാണിക്ക അർപ്പിക്കുന്നുവെന്നതും ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ബലിക്കൽപുരയിലെ വലിയ ബലിക്കല്ലിന് മുന്നിലുള്ള കെടാവിളക്കിൽ എണ്ണ ഒഴിക്കുന്നത് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. വലിയ വിളക്കിൽ എണ്ണ ഒഴിച്ച് നിർദീപം സാക്ഷിയാക്കി നൊന്തു വിളിച്ചാൽ ഏറ്റുമാനൂരപ്പൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. വലിയ വിളക്കിൻ്റെ മൂടിയിൽ പിടിച്ചിരിക്കുന്ന മഷി കൊണ്ട് കണ്ണെഴുതുന്നത് നേത്രരോഗ ശമനത്തിന് ഫലപ്രദമായി കണ്ടുവരുന്നു. കൊല്ലവർഷം 720 വലിയ വിളക്ക് ക്ഷേത്രത്തിൽ സ്ഥാപിക്കപ്പെട്ടത്. വൈക്കത്തേതുമായി നോക്കുമ്പോൾ താരതമ്യേന വളരെ ചെറിയ മതിൽക്കകമാണ് ഏറ്റുമാനൂരിലേത്. ഏകദേശം 5 ഏക്കർ വിസ്തീർണം വരും. MC റോഡിൻ്റെ കിഴക്ക് ഭാഗത്ത് നടരാജമൂർത്തിയുടെ രൂപം കൊത്തിവെച്ച ക്ഷേത്ര കവാടം കാണാം. ആ കവാടത്തിനകത്ത് തന്നെയാണ് വാഹന പാർക്കിംഗ് സൗകര്യവും ഉള്ളത്. ഇതും കഴിഞ്ഞ് അല്പദൂരം നടന്നാൽ വലിയ അരയാൽമരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിൻ്റെ അടിയിൽ ബ്രഹ്മാവും നടുക്ക് മഹാവിഷ്ണുവും മുകളിൽ പരമശിവനും കുടികൊള്ളുന്നതായി വിശ്വസിക്കുന്നു. അതായത് അരയാലിനെ ത്രിമൂർത്തി സ്വരൂപമായി കണ്ടുവരുന്നു. ക്ഷേത്രത്തിന് 4 ഭാഗത്തും ഗോപുരങ്ങളുണ്ടെങ്കിലും പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ് ഏറ്റവും വലുത്. ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കീഴ്ത്രിക്കോവിൽ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര്. ഉഗ്രമൂർത്തിയായ ശിവൻ്റെ കോപം കുറയ്ക്കാനാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നതെന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണനെന്ന് പറയപ്പെടുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന മഹാവിഷ്ണുവിനെ ഉപദേവതയായി ഗണപതിയും കുടികൊള്ളുന്നു. പ്രധാന വഴിയിൽ നിന്ന് അല്പം ഇറങ്ങിയാണ് ഗോപുരത്തറ കാണപ്പെടുന്നത്. പടിഞ്ഞാറേ ഗോപുരം ഓടുമേഞ്ഞതാണ്. ഇതിനടുത്താണ് ദേവസ്വം ഓഫീസ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലെ പ്രധാന ദേവസ്വങ്ങളിലൊന്നാണ് ഏറ്റുമാനൂരിലേത്. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം 3 ആനകളെ നിർത്തി എഴുന്നള്ളിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിന് തൊട്ടപ്പുറത്ത് സ്വർണ്ണ കൊടിമരം നിലകൊള്ളുന്നു. മുമ്പുണ്ടായിരുന്ന കൊടിമരം കാലപ്പഴക്കം കാരണം ജീർണിച്ചതിനെ തുടർന്ന് 2010 നിലവിലെ കൊടിമരം സ്ഥാപിച്ചത്. കൊടിമര ചുവട്ടിൽ അഷ്ടദിക്പാലരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കൊടിമരത്തിനപ്പുറത്ത് ബലിക്കൽ പുരയാണ്. ഇവിടെ ക്ഷേത്രത്തിൽ ബലിക്കൽ സ്ഥിതി ചെയ്യുന്നു. 10 അടിയിലധികം ഉയരമുണ്ട് ഈ ബലിക്കല്ലിന്. ഏണിച്ചാരി നിന്നാണ് ഇവിടെ ബലി തൂകുന്നത്. ബലിക്കല്ലിന് മുന്നിലാണ് ഇവിടത്തെ വലിയ വിളക്ക്. ഈ വിളക്കിൽ തിരിയിട്ട് വിളക്ക് വയ്ക്കുന്നത് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ്. ബലിക്കൽ പുരയിൽ നാലമ്പലത്തിനകത്തേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശത്തും 3 ചുവർചിത്രങ്ങളുണ്ട്. വടക്കുവശത്ത് അനന്ത ശയനഭാവത്തിലുള്ള മഹാവിഷ്ണുവും തെക്കുഭാഗത്ത് അഘോരമൂർത്തിയും നടരാജമൂർത്തിയുമാണ് ചുവർചിത്രങ്ങളായി പ്രത്യക്ഷപ്പെടുന്നത്. 8 കൈകളിൽ തൃശൂലം, മഴു, വാൾ, അമ്പ്, ഉടുക്ക്, കപാലം, പരിച, വില്ല് എന്നിവ ധരിച്ച് 3 തൃക്കണ്ണിൽ നിന്ന് അഗ്നിജ്വാലകൾ വർഷിച്ചു നിൽക്കുന്ന ഭാവമാണ് അഘോരമൂർത്തിയുടെ ചിത്രത്തിന്. ഇത്തരത്തിലൊരു ചിത്രം ലോകത്ത് മറ്റൊരിടത്തുമില്ല. നടരാജമൂർത്തിയുടെ ചിത്രത്തിന് തൃശൂർ വടക്കുനാഥ ക്ഷേത്രത്തിലെ നടരാജ ചിത്രവുമായി രൂപത്തിൽ നല്ലൊരു സാദൃശ്യമുണ്ട്. 20 കൈകളോടുകൂടിയ ഭഗവാൻ അവയിൽ 18 ആയുധങ്ങളേന്തി തൻ്റെ രണ്ട് കൈകൾ നൃത്തമുദ്രയിൽ പിടിച്ചിരിക്കുന്നു. നടരാജ നൃത്തം കാണാൻ ഇന്ദ്രാദിദേവകൾ കൈലാസത്തിലെത്തിയതും ചിത്രത്തിൽ തെളിഞ്ഞു കാണാം. ക്ഷേത്രം അതിൽക്കകത്ത് വടക്ക് പടിഞ്ഞാറ് മാറിയാണ് ആസ്ഥാന മണ്ഡപം. കുംഭമാസത്തിലെ 8ാം ഉത്സവ ദിവസം ഭഗവാനെ ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇരുത്തുന്ന ചടങ്ങുണ്ട്. 7.5 പൊന്നാനകൾക്കൊപ്പമുള്ള ആ ദർശനം അതിവിശേഷമായി പറയപ്പെടുന്നു. ക്ഷേത്ര മതിലകത്തിന് തൊട്ട് വടക്കുവശത്ത് വില്ലിൻ്റെ ആകൃതിയിലുള്ള ക്ഷേത്രകുളം സ്ഥിതി ചെയ്യുന്നു. വില്ലുകുളം എന്ന് ഇതറിയപ്പെടുന്നു. വില്ലുകുളത്തിൽ കുളിച്ചാണ് ശാന്തിക്കാരും ഭക്തരും ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്. വടക്കുകിഴക്ക് ഭാഗത്ത് നാഗദൈവങ്ങൾ കുടികൊള്ളുന്നു. നാഗരാജാവായി വാസുകിയും നാഗയക്ഷിയും നാഗകന്യകയും നാഗചാമുണ്ടിയും ചിത്രകൂടവുമാണ് നാഗത്തറയിലെ പ്രതിഷ്ഠകൾ. നാഗരാജ ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപവും. ദാനങ്ങളിൽ മഹാദാനമായ അന്നദാനം ഇവിടെ നിത്യേന രാവിലെ 11:30 നടത്തി വരുന്നുണ്ട്. ഇവിടെ നിന്ന് അല്പം മാറി കിഴക്കേ ഗോപുരത്തിനടുത്ത് ഒരു സനാതന ധർമ്മ പാഠശാലയുണ്ട്.
ഹിന്ദു ധർമ്മത്തിലേക്ക് യുവതലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തുടങ്ങിയ ഈ പാഠശാല ധാരാളം ഭക്തരെ ആകർഷിക്കുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ക്ഷേത്രമക ഓഡിറ്റോറിയവും സ്റ്റേജുമുള്ളത്. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ പരിപാടികൾ നടത്തി വരുന്നു. കേരളത്തിലെ മിക്ക മഹാക്ഷേത്രങ്ങളിലേതും പോലെ ഭീമാകാരമായ വട്ട ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഒറ്റ നിലയേ ഉള്ളൂ. അത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടമുണ്ട്. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ കിഴക്കേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗ്രഹം. 3.5 അടിയോളം ഉയരം വരുന്ന ശിവലിംഗം 2.5 അടി ഉയരം വരുന്ന പീഠത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പരമശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല എന്നിവ കൊണ്ട് ശിവലിംഗത്തിൻ്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിരിക്കും. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് ഏറ്റുമാനൂരപ്പൻ ശിവലിംഗമായി ശ്രീലകത്ത് വാഴുന്നു. ശ്രീകോവിലിന് ചുറ്റും മനോഹരമായ ചുവർചിത്രങ്ങളും ദാരുശില്പങ്ങളുമുണ്ട്. വാമനമൂർത്തി, അഷ്ടാവക്ര മഹർഷി, ലക്ഷ്മി ഭൂമി സമേതനായ മഹാവിഷ്ണു, പത്നീസമേതനായ ഗണപതി, ശ്രീരാമ പട്ടാഭിഷേകം, ശ്രീകൃഷ്ണൻ്റെ രാസലീല, സൂര്യഭഗവാൻ തുടങ്ങിയവ ഇവയിൽ കാണാം. ശ്രീകോവിലിൻ്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയും ഗണപതിയും കുടികൊള്ളുന്നു. ഗണപതിയുടെ വിഗ്രഹം കാണണമെങ്കിൽ അല്പം ചെരിഞ്ഞു നോക്കേണ്ടതുണ്ട്. കിഴക്കേ നടയിൽ ഒരു അടഞ്ഞ വാതിൽ കാണാം. അവിടെ പാർവതീ സാന്നിധ്യമുള്ളതായി വിശ്വസിച്ചു വരുന്നു. ആ നട തുറക്കാറില്ല, പകരം വിളക്കുവെപ്പ് മാത്രമേ ഉള്ളൂ. ശ്രീകോവിലിൻ്റെ വടക്കുഭാഗത്ത് ഓവ് കാണപ്പെടുന്നു. അഭിഷേക ജലം ഇതിലൂടെ ഒഴുകിപ്പോകുന്നു. ശിവക്ഷേത്രമായതിനാൽ ഇവിടെ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. വട്ട ശ്രീകോവിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലേതും പോലെ ഏറ്റുമാനൂരിലും പ്രതിഷ്ഠ തറനിരപ്പിൽ നിന്ന് വളരെ പൊങ്ങിയാണ് കാണപ്പെടുന്നത്. അതിനാൽ പ്രതിഷ്ഠ കാണണമെങ്കിൽ ശ്രീകോവിലിന് നേരെ മുന്നിൽ തന്നെ നിൽക്കണം. ശ്രീകോവിലിന് മുന്നിൽ ചതുരാകൃതിയിൽ നമസ്കാര മണ്ഡപം പണിതിരിക്കുന്നു. 16 കാലുകളാണ് ഈ മണ്ഡപത്തിന്. ചെമ്പുമേഞ്ഞ നമസ്കാര മണ്ഡപത്തിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടമുണ്ട്. രാമായണം, ഭാഗവതം തുടങ്ങിയ കഥകളിൽ നിന്നുള്ള പല കഥകളും ഇവിടെ ശില്പങ്ങളായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. മണ്ഡപത്തിൻ്റെ വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും മൂലകളിലെ തൂണുകളിൽ യഥാക്രമം ദുർഗാദേവിയും യക്ഷിയമ്മയും കുടികൊള്ളുന്നു. മണ്ഡപത്തിൻ്റെ കിഴക്കേ അറ്റത്ത് 2 നന്ദി വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് ഓടുകൊണ്ടും മറ്റേത് ശില കൊണ്ടും നിർമ്മിച്ചതാണ്. ഇവയിൽ ഓടുകൊണ്ടുള്ള വിഗ്രഹം ഒരു ചെമ്പകശ്ശേരി രാജാവ് തൻ്റെ വയറുവേദന സുഖപ്പെട്ടതിനെ തുടർന്ന് നടക്കി വെച്ചതാണ്. ഉത്സവകാലത്തും മറ്റും വേദലക്ഷാർച്ചനയും കലശപൂജയും നടക്കുന്നതും ഈ മണ്ഡപത്തിലാണ്. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. ചെമ്പുമേഞ്ഞാണ് നാലമ്പലവും നിലകൊള്ളുന്നത്. നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന് ചുറ്റുമായി അകത്തെ ബലിവട്ടം പണിതിട്ടുണ്ട്. അഷ്ടദിക്പാലകർ, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ, കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി. സപ്തമാതൃക്കൾ ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി, വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ബ്രഹ്മാവ്, അനന്തൻ, ദുർഗാദേവി, നിർമാല്യധാരി, ഇവിടെ ചണ്ഡികേശ്വരനാണ് എന്നിവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കലുകൾ ഇവിടെ കാണാം. ശിവേലി സമയത്ത് ഇവയിൽ ബലി തൂകുന്നു. ശ്രീകോവിലിൻ്റെ വടക്കുഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശാസ്താവിൻ്റെ ശ്രീകോവിൽ കാണാം. ശബരിമലയ്ക്ക് പോകുന്നവർ ഇതിൻ്റെ മുന്നിൽ വന്നാണ് മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും. ശാസ്താ ക്ഷേത്രത്തിൻ്റെ തൊട്ടപ്പുറത്ത് ക്ഷേത്രകിണർ പണിതിരിക്കുന്നു. തെക്ക് കിഴക്കു ഭാഗത്ത് പതിവ് പോലെ തിടപ്പള്ളിയാണ്. ശ്രീകോവിലിൻ്റെ പുറഞ്ചിപുരകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. ദിവസവും സന്ധ്യയ്ക്ക് ദീപാരാധനാ സമയത്ത് ഇവിടെ ദീപങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കും. വിളക്കുമാടം പിച്ചള പൊതിഞ്ഞ് സ്വർണം പൂശി മനോഹരമാക്കിയിട്ടുണ്ട്. 1000-ൽ അധികം വിളക്കുകൾ ഇവിടെയുണ്ട്.